Welcome to BSc Main Physics class. Semester 5 paper 2 Statistical Physics Research Methodology and Disaster Management. And this is class number 4 Statistical Mechanics. And today we study MB Statistics, Maxwell-Boltzmann Statistics, or Maxwell-Boltzmann Distribution Law, an important essay type question. Paper 2. Semester 5, BSc, Main Physics, Class number 4, Maxwell-Boltzmann Statistics. Before going through Maxwell-Boltzmann Statistics, let us see what is the meaning of classification of statistical mechanics. Classification of statistical mechanics. Statistical mechanics is mainly classified into three. And they are mainly classified into two. The broad categorization is two types. One is classical statistics and other is the quantum statistics. Statistical mechanics is broadly classified into two, namely classical statistics and quantum statistics. And they are further divided like this. Classical statistics. This statistics is also known as Maxwell-Boltzmann statistics. Maxwell, M-A-X-W-E-L-L, hyphen, Boltzmann, B-O-L-T-Z-M-A-N-E-N. This statistics, the classical statistics, is also known as Maxwell-Boltzmann statistics. This is applicable to identical distinguishable particles of any spin, identical distinguishable particles of any spin. That is a feature, that is the property. The molecules of a gas are the particles of this kind. The particles satisfying the classical statistics is molecules in a gas. Onnamatha class ne vilikkira perana classical statistics, adu Maxwell-Boltzmann statistics nu parayum. അപ്പോൾ അത് സാധാരണ അപ്ലൈ ചെയ്യുന്ന ഐഡന്റിക്കൽ പാർട്ടിക്കിളാണ്. ഐഡന്റിക്കൽ ഡിസ്റ്റിംഗ്വിഷബിൾ പാർട്ടിക്കിൾസ് ഒരേപോലെ ഇരിക്കും എന്നാൽ തിരിച്ചറിയാൻ സാധിക്കും. ഗ്യാസ് മോളിക്യൂൾസ് എക്സാമ്പിളാണ്. അത്തരം ഗ്യാസ് മോളിക്യൂള് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്റ്റാറ്റിസ്റ്റിക്സാണ് Maxwell-Boltzmann സ്റ്റാറ്റിസ്റ്റിക്സ്. പിന്നെ ക്വാണ്ടം സ്റ്റാറ്റിസ്റ്റിക്സിനെ നമ്മൾ രണ്ടായിട്ട് വീണ്ടും ഭാവിക്കും. ഫർദർ വി ഡിവൈഡ് ക്വാണ്ടം സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻറ്റു ടു. This statistics is further divided into two, namely Bose-Einstein statistics and B. Fermi-Dirac statistics. Quantum statistics is divided into two. One, A. Bose-Einstein statistics, we call it as BE, B statistics, and other is the FD, Fermi-Dirac statistics. And what is A. Bose-Einstein statistics? For quantum statistics, one Bose-Einstein, BE statistics, but the Fermi-Dirac statistics. And then Bose-Einstein statistics. This is applicable to identical indistinguishable particles. That is a difference. This is applicable to identical indistinguishable particles of zero spin or integral spin. Zero spin or integral spin. These particles are called bosons. ഇത്തരം പാർട്ടിക്കിളും ബോസോൾസ് എന്ന് പറയും. ദീസ് പാർട്ടിക്കിൾസ് ആർ കോൾഡ് ബോസോൾസ്. എക്സാമ്പിൾസ് ഓഫ് ബോസോൾസ് ആർ ഹീലിയം ആറ്റംസ് അറ്റ് ലോ ടെമ്പറേച്ചർ ആൻഡ് ഫോട്ടോൺസ്. ഹീലിയം ആറ്റംസ് അറ്റ് ലോ ടെമ്പറേച്ചർ ആൻഡ് ഫോട്ടോൺസ് ആർ എക്സാമ്പിൾസ് ഓഫ് ബോസോൾസ്. ഇപ്പോൾ ബോസ്-ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഒബേ ചെയ്യുന്ന പാർട്ടിക്കിളിനെ ബോസോൾസ് എന്ന് പറയും. ബോസോൾസിൻ്റെ എക്സാമ്പിളായിട്ട് നമുക്ക് ഹീലിയം ആറ്റത്തെയും അതുപോലെ ഫോട്ടോൺസിനെയും വിചാരിക്കാവുന്നതാണ്. Number B, FD statistics, Fermi-Dirac statistics. This is applicable to identical indistinguishable particles of half integral spin. You will hear the differences in spin, half integral spin. These particles are called fermions. Examples of fermions are electrons, protons, neutrons, etc. അപ്പോൾ ഈ ബോസ്-ഐൻസ്റ്റീൻ നമ്മൾ സീറോ സ്പിന്നോ അല്ലെങ്കിൽ ഇൻറ്റിജർ സ്പിന്നോ ഉള്ള പാർട്ടിക്കിളിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത്
ഹാഫ് ഇൻ്റഗ്രൽ സ്പിന്നുള്ള പാർട്ടിക്കിളിന് അപ്ലൈ ചെയ്യുന്നതാണ് എഫ് ടി സ്റ്റാറ്റിസ്റ്റിക്സ്. അത്തരം പാർട്ടിക്കിളിനെ ഫെർമിയോൺസ് എന്ന് പറയും. ഫെർമിയോൺസിൻ്റെ എക്സാമ്പിളാണ് ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് എല്ലാം. ഇപ്പോൾ ഫെർമിയോൺസ് അനുസരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സിനെ ഫെർമി ഡിറാക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയും. ഫെർമിയോൺസിൻ്റെ എക്സാമ്പിളാണ് ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് തുടങ്ങിയവ. അപ്പോൾ അതൊരു ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാൻ, ഗീവ് ദി ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്. സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ പറയുക. ഇനിയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട എസ്സേ ആരംഭിക്കുന്നത്. ഇത് മാക്സ്വൽ ബോൾട്സ്മാൻ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, അല്ലെങ്കിൽ പറയും അവിടെ വരുന്ന ലോയെ മാക്സ്വൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ. അപ്പോൾ ഒരു സെറ്റ് ഗ്യാസ് മോളിക്യൂൾ എടുത്താൽ എത്ര മോളിക്യൂളുടെ ഒരു പ്രത്യേക എനർജി വരും, അല്ലെങ്കിൽ വെലോസിറ്റി വരും, എങ്ങനെയാണ് എനർജിയും വെലോസിറ്റിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അതിനെക്കുറിച്ചുള്ള ഒരു പഠനം, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി. മാക്സ്വൽ ബോൾട്സ്മാൻ സ്റ്റാറ്റിസ്റ്റിക്സ്, അല്ലെങ്കിൽ മാക്സ്വൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ എന്ന് പറയാം. ഒരു വെസലിൽ കുറേ മോളിക്യൂൾ ഉണ്ടെങ്കിൽ, ഒരു കണ്ടെയ്നറിൽ കുറേ ഗ്യാസ് മോളിക്യൂൾ ഉണ്ടെങ്കിൽ, അതിന് എത്ര എണ്ണം മോളിക്യൂളിന് ഒരു പ്രത്യേക എനർജി അല്ലെങ്കിൽ പ്രത്യേക വെലോസിറ്റിയൊക്കെ വരാം, അല്ലെങ്കിൽ മോളിക്യൂൾസിൻ്റെ വെലോസിറ്റി എനർജി ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ലോയുണ്ട്. അതിനാണ് മാക്സ്വൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ എന്ന് പറയുന്നത്. അത് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡിൽ. മാക്സ്വൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ കൺസിഡർ എ സിസ്റ്റം ഓഫ് ഡിസ്റ്റിംഗ്വിഷബിൾ. മാക്സ്വൽ ബോൾട്സ്മാൻ്റെ പ്രത്യേകതയാണ് പാർട്ടിക്കിൾസ് എല്ലാം ഡിസ്റ്റിംഗ്വിഷബിൾ ആയിരിക്കും, ഗ്യാസ് മോളിക്യൂൾസ് പോലെ. കൺസിഡർ എ സിസ്റ്റം ഓഫ് എൻ, ക്യാപിറ്റൽ എൻ ആകെ പാർട്ടിക്കിളാണ്, ആകെ മോളിക്യൂൾസാണ്. എൻ ഡിസ്റ്റിംഗ്വിഷബിൾ മോളിക്യൂൾസ് ഓഫ് എ ഗ്യാസ്, സപ്പോസ് എൻ വൺ ഓഫ് ദം ഹാസ് എനർജി ഇ വൺ, എൻ ടു ഹാവ് എനർജി ഇ ടു, എൻ ഐ ഹാവ് എനർജി ഇ ഐ ആൻഡ് സോ വൺ. സാധാരണ ക്ലാസിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ്, ഈ എബി സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ ഈ സെൽസിനാണ് കൊടുക്കുന്നത്. ഓരോ സെല്ലിനും എത്ര എത്ര മോളിക്യൂൾ ഉണ്ട്. ഒന്നാമത്തെ സെല്ലിൽ എൻ വൺ മോളിക്യൂൾ, രണ്ടാമത്തെ സെല്ലിൽ എൻ ടു മോളിക്യൂൾ, മൂന്നാമത്തെ സെല്ലിൽ എൻ ത്രീ മോളിക്യൂൾ. അങ്ങനെ ഗ്യാസ് മോളിക്യൂൾ വിവിധ സെല്ലുകളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ എനർജി കാണാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. എന്നാൽ ക്വാണ്ടം ഐഡിയ കൊടുത്താൽ നമ്മൾ സെല്ലുകളെ റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് എനർജി ലെവലായിട്ട് വിചാരിക്കാവുന്നതാണ്, എനർജി ലെവൽ. അപ്പോൾ സെറ്റ് ഓഫ് മോളിക്യൂൾസ് ഒരു ഈ എനർജി ലെവൽ, വേറൊരു സെറ്റ് ഓഫ് മോളിക്യൂൾസ് ഇ പ്ലസ് ഡി, അല്ലെങ്കിൽ എപ്സിലൺ പ്ലസ്, നമുക്ക് എനർജി ലെവലിലെ എപ്സിലൺ എന്ന് പറയാം. സെറ്റ് ഓഫ് മോളിക്യൂൾസ് എപ്സിലൺ എനർജി ലെവൽ, സെറ്റ് ഓഫ് അതർ മോളിക്യൂൾസ് എപ്സിലൺ പ്ലസ് ഡെൽറ്റ എപ്സിലൺ എനർജി ലെവൽ, അങ്ങനെ വ്യത്യസ്തമായ എനർജി ലെവൽ ഇരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എനോൺ മോളിക്യൂൾ എപ്സിലൺ എപ്സിലൺ വൺ എനർജി ലെവലിൽ, എൻ ടു മോളിക്യൂൾ എപ്സിലൺ ടു എനർജി ലെവലിൽ, എൻ ത്രീ മോളിക്യൂൾ എപ്സിലൺ ത്രീ, എൻ ഐ മോളിക്യൂൾ എപ്സിലൺ ഇ ഐ എനർജി ലെവൽ ഇരിക്കുന്നതായിട്ട് വിചാരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മാക്സ്വൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ കണ്ടുപിടിക്കുമ്പോൾ അതിനകത്ത് ചില ഫണ്ടമെൻ്റൽ അസംഷനുണ്ട്, ചില കാര്യങ്ങൾ അങ്ങനെയാണെന്ന് അസ്യൂം ചെയ്യും. ഫിസിക്സിലെ പല കാര്യങ്ങളും ചില ബേസിക് അസംഷനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അത്തരം ചില അസംഷൻസ് ഇവിടെ എടുക്കും, എന്നിട്ടാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ ലോ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഡിസ്ട്രിബ്യൂഷൻ ലോയിൽ എത്തിച്ചേരുന്നത് ഏതാനും ബേസിക് അസംഷൻസ് എടുത്തുകൊണ്ടാണ്. അപ്പോൾ ബേസിക് അസംഷൻസ് ഓഫ് മാക്സ്വൽ ബോൾട്സ്മാൻ സ്റ്റാറ്റിസ്റ്റിക്സ്, ദേ ആർ: നമ്പർ വൺ, എനി ഗ്യാസ് മേ ബി കൺസിഡർഡ് ടു ബി കമ്പോസ്ഡ് ഓഫ് മോളിക്യൂൾസ് ദാറ്റ് ആർ ഇൻ മോഷൻ ആൻഡ് ബിഹേവ് ലൈക്ക് സ്മോൾ ഇലാസ്റ്റിക് സ്പീഡ്സ്. അപ്പോൾ ഗ്യാസ് മോളിക്യൂൾസ് എല്ലാം സ്പിരിക്കലാണ്, അവ ഇലാസ്റ്റിക് സ്പീഡ്സ് ആയിട്ട് വിചാരിക്കണം. ഈ മോളിക്യൂൾസ് എല്ലാം നിരന്തര ചലനത്തിലാണ്, ചലനം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്പർ ടു, ഓൾ ലെവൽസ്. ഇപ്പോൾ ക്വാണ്ടം ഐഡിയ പറയുമ്പോഴാണ് എനർജി ലെവൽ, ക്ലാസിക്കൽ ഐഡിയ പറഞ്ഞാൽ സെൽസ്, സ്മോൾ സെൽസ്, സ്മോൾ ബോക്സസ്. ഓൾ ലെവൽ സെൽസ് ഇൻ ദ ഫേസ് സ്പേസ് ആർ ഓഫ് ഈക്വൽ സൈസ്. ഫേസ് സ്പേസിലെ എല്ലാ സെല്ലുകൾക്കും ഒരേ സൈസാണ്. നമ്പർ ത്രീ, ഓൾ അക്സസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് കറസ്പോണ്ടിങ് ടു പോസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് ആർ ഈക്വലി പോസിബിൾ. ഓൾ അക്സസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് കറസ്പോണ്ടിങ് ടു പോസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് ആർ ഈക്വലി പോസിബിൾ. അത് നമ്മൾ അപ്രിയോറി പ്രോബിലിറ്റി പറഞ്ഞിട്ടുള്ളതാണ്, ദ പോസ്റ്റുലേറ്റ് ഓഫ് അപ്രിയോറി പ്രോബിലിറ്റി. അതിനകത്ത് വരുന്ന കാര്യങ്ങൾ, ഓൾ അക്സസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് കറസ്പോണ്ടിങ് ടു പോസിബിൾ മൈക്രോസ്റ്റേറ്റ്സ് ആർ ഈക്വലി പോസിബിൾ. നമ്പർ ഫോർ, ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് ഇൻ ഈസ് എ കോൺസ്റ്റന്റ്. മോളിക്യൂളിൻ്റെ എണ്ണത്തിന് മാറ്റമുണ്ടാകില്ല.
നമ്പർ ഫൈവ്, ടോട്ടൽ എനർജി ഓഫ് ദ സിസ്റ്റം ഇസ് എ കോൺസ്റ്റന്റ്. ആ സിസ്റ്റത്തിൻ്റെ എനർജിക്ക് മാറ്റമുണ്ടാകില്ല. ഇത്രയും കൺസെപ്റ്റ് എടുത്തുകൊണ്ടാണ് ഇത്രയും അസംഷൻസ് എടുത്തുകൊണ്ടാണ് മാക്സ്വെൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ നമ്മൾ ഡിറൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബേസിക് അസംഷൻസ് ഓഫ് എം ബി സ്റ്റാറ്റിസ്റ്റിക്സ്. ദ എൻ്റയർ The entire assembly of molecules can be divided into energy states with energies epsilon 1, epsilon 2, etc. having n1, n2, etc. molecules. അപ്പോൾ ഓരോ എനർജി ലെവലിലെയും അല്ലെങ്കിൽ ഓരോ സെല്ലിൻ്റെയും എനർജി നമുക്ക് എപ്സിലൺ വൺ, എപ്സിലൺ ടു എന്നിങ്ങനെ കാണിക്കാം. അവിടെ എപ്സിലൺ വൺ സെല്ലിൽ എനർജി സെല്ലിൽ എൻ വൺ മോളിക്യൂൾസ്, എപ്സിലൺ ടു എനർജി സെല്ലിൽ എൻ ടു മോളിക്യൂൾ, അങ്ങനെ സങ്കല്പിക്കണം. അത് ഒന്നാമത്തെ അതൊരു പോയിന്റാണ്. ഇനി ഒന്ന് രണ്ട് പോയിന്റായിട്ട് പറയണം. നമ്മൾ ഒരു മൂന്ന് ഇക്വേഷൻ കണ്ടുപിടിച്ചിട്ട് ആ മൂന്ന് ഇക്വേഷൻ കമ്പൈൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടത്തുന്നത്. മാക്സ്വെൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷനിലോ കണ്ടുപിടിക്കാൻ നമ്മൾ മൂന്ന് സ്റ്റെപ്പ് എഴുതും. മൂന്ന് സ്റ്റെപ്പ് എഴുതി മൂന്ന് ഇക്വേഷൻ കണ്ടുപിടിക്കും. ആ മൂന്ന് ഇക്വേഷൻ വെച്ചുകൊണ്ടാണ് അവ ആ മൂന്നും കൂടി ചേർത്തുകൊണ്ടാണ് ഈ മാക്സ്വെൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ ലോയിൽ എത്തിച്ചേരുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഓർക്കുക, ദ ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് ഇൻ ഇസ് എ കോൺസ്റ്റന്റ്. ഇപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സ്ഥലത്ത് ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ എന്താണ് ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ്? എൻ ഇസ് ഈക്വൽ എൻ വൺ പ്ലസ് എൻ ടു പ്ലസ് എക്സെട്ര പ്ലസ് എൻ ഐ പ്ലസ് എക്സെട്ര ഈക്വൽ ടു കോൺസ്റ്റന്റ്. അപ്പോൾ എൻ വൺ ഒന്നാമത്തെ സെല്ലിലെ അല്ലെങ്കിൽ ഒന്നാമത്തെ ലെവലിലെ മോളിക്യൂളുടെ എണ്ണം, എൻ ടു രണ്ടാമത്തെ ലെവലിലെ മോളിക്യൂളുടെ എണ്ണം, എൻ ഐ ഐത്ത് ലെവലിലെ മോളിക്യൂളുടെ എണ്ണം, അവയെല്ലാവരും കൂട്ടിയാൽ എക്സെട്ര അങ്ങനെ പോകും. എൻ എൻ ഇവയെല്ലാവരും കൂട്ടിയാൽ ആകെ മോളിക്യൂളുടെ എണ്ണം കിട്ടും. അത് ക്യാപിറ്റൽ എന്നാണ്, കോൺസ്റ്റന്റ് ആണ്. ദ ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് എൻ ഇസ് എ കോൺസ്റ്റന്റ്, ദാറ്റ് ഇസ് എൻ ഇസ് ഈക്വൽ ടു എൻ വൺ പ്ലസ് എൻ ടു പ്ലസ് എക്സെട്ര പ്ലസ് എൻ ഐ പ്ലസ് എക്സെട്ര ഇസ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ്. അതിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യും. അപ്പോൾ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ എൻ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണെങ്കിൽ ഡെറിവേറ്റീവ് പൂജ്യമാകും. ആ കാര്യങ്ങൾ പുറകെ ചിന്തിക്കും നമ്മൾ. അപ്പോൾ എൻ കോൺസ്റ്റന്റ് ആണ്, ക്യാപിറ്റലും കോൺസ്റ്റന്റ് ആണ്, ഡെറിവേറ്റീവ് എടുത്താൽ സീറോ കിട്ടണം. പക്ഷേ ആ സീറോ എന്നുള്ള കൺസെപ്റ്റ് അവസാനം കൊടുക്കാൻ പോകണം. അപ്പോൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. ഡെൽറ്റ എൻ, ഡെൽറ്റ എൻ ഇസ് ഡെൽറ്റ എൻ വൺ പ്ലസ് ഡെൽറ്റ എൻ ടു പ്ലസ് എക്സെട്ര പ്ലസ് ഡെൽറ്റ എൻ ഐ പ്ലസ് എക്സെട്ര ഈക്വൽ ടു സീറോ, കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് സീറോ. അപ്പോൾ ഈ ആർ എച്ച് എസ് കാണുന്ന ഡെൽറ്റ എൻ വൺ പ്ലസ് ഡെൽറ്റ എൻ ടു പ്ലസ് എക്സെട്ര പ്ലസ് ഡെൽറ്റ എൻ ഐ, അതിനെ നമുക്ക് സിഗ്മ ഐ ഡെൽറ്റ എൻ ഐ എന്ന് കൊടുക്കാം. ഐയുടെ വാല്യൂ സീറോ ടു എൻ ആണെങ്കിൽ അല്ലെങ്കിൽ സീറോ ടു എഫ് ആണെങ്കിൽ അത് മാറും. സിഗ്മ ഐ സിഗ്ൽ ദാറ്റ് ഈസ് സിഗ്മ ഐ ഡെൽറ്റ എൻ ഐ ഈക്വൽ ടു സീറോ, ദാറ്റ് ഇസ് ഇക്വേഷൻ നമ്പർ വൺ. ദിസ് എ വെരി ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ. സിഗ്മ ഐ ഡെൽറ്റ എൻ ഐ ഈസ് ഈക്വൽ സീറോ, ദാറ്റ്സ് എ ഫസ്റ്റ് ഇക്വേഷൻ. യുവർ റൂം ബാർ ഫസ്റ്റ് ഇക്വേഷൻ, ബി റീകോൾ ഇറ്റ്. പുറകെ നമ്മളത് വിളിക്കുന്നതാണ് ഇക്വേഷൻ. ഇനി നമ്പർ ടു, രണ്ടാമത്തെ പോയിന്റ് എനർജിയെ പ്രതിപാദിക്കുന്നതാണ്. ടോട്ടൽ എനർജി കോൺസ്റ്റന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ എനർജി എഴുതുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. നമ്പർ ടു, ദി ടോട്ടൽ എനർജി ഇ ഓഫ് ദി ഗ്യാസ് മോളിക്യൂൾസ് ഇസ് എ കോൺസ്റ്റന്റ്. ഗ്യാസ് മോളിക്യൂൾസിൻ്റെ ടോട്ടൽ എനർജി കോൺസ്റ്റന്റ് ആണ്. ദാറ്റ് ഈസ് ഈ ടോട്ടൽ നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുകയാണ്. ദാറ്റ് ഈസ് ഇക്വൽ എൻ വൺ എപ്സിലോൺ വൺ പ്ലസ് എൻ ടു എപ്സിലോൺ ടു പ്ലസ് എൻ ത്രീ എപ്സിലോൺ ത്രീ പ്ലസ് എൻ ഐ എപ്സിലോൺ ഐ പ്ലസ് എക്സെട്ര ഇസ് ഇക്വൽ കോൺസ്റ്റന്റ്. അതായത് എപ്സിലോൺ വൺ എനർജി ഉള്ള ആ സെല്ലിൽ എൻ വൺ മോളിക്യൂൾസ് ഉണ്ട്. അപ്പോൾ അവയുടെ ആകെ എനർജി എൻ വൺ എപ്സിലോൺ വൺ. അതുപോലെ മറ്റ് സെല്ലുകളിലെ എനർജി കൂട്ടുമ്പോൾ നമുക്ക് എൻ ടു എപ്സിലോൺ ടു പ്ലസ് എൻ ത്രീ എപ്സിലോൺ ത്രീ അങ്ങനെ എൻ ഐ എപ്സിലോൺ ഐ എല്ലാവരും കൂട്ടുമ്പോൾ ടോട്ടൽ എനർജി കിട്ടും. ആ ദാറ്റ് എനർജി ഇസ് എ കോൺസ്റ്റന്റ് അക്കോർഡിംഗ് ടു അവർ ബേസിക് അസംഷൻ. ഡിഫറൻഷ്യേറ്റിംഗ്, ഇതിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. അപ്പോൾ ഈ കോൺസ്റ്റന്റ് ആണ്, ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ സീറോ കിട്ടുന്നത്. പക്ഷേ ടൈം ബീയിങ്ങിൽ നമ്മൾ സീറോ അല്ലാതെ ആ ഡെൽറ്റ ഇ തന്നെ എഴുതും. ഈ ഒരു കോൺസ്റ്റന്റ് ആണ് ക്യാപിറ്റൽ, ഈ ഒരു കോൺസ്റ്റന്റ് ആണ് ടോട്ടൽ എനർജി. ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ സീറോ വരേണ്ടതാണ്. പക്ഷേ ഇവിടെ തൽക്കാലം അത് ചെയ്യാതെ ഡെൽറ്റ ഇ എന്ന് എഴുതും. ഡെൽറ്റ ഇ ഈസ് ഈക്വൽ ടു എപ്സിലോൺ വൺ ഡെൽറ്റ എൻ വൺ പ്ലസ് എപ്സിലോൺ ടു ഡെൽറ്റ എൻ ടു പ്ലസ് എക്സെട്ര പ്ലസ് എപ്സിലോൺ ഐ ഡെൽറ്റ എൻ ഐ പ്ലസ് എക്സെട്ര ഈക്വൽ ടു സീറോ. അപ്പോൾ ആ നടക്കുകയാണെന്ന ടൈം നമുക്കൊരു സമ്മേഷൻ സീരീസ് പോലെ ആക്കാം. ദാറ്റ് ഈസ് സിഗ്മ ഐ എപ്സിലോൺ ഐ ഡെൽറ്റ എൻ ഐ സീറോ, ഇക്വേഷൻ നമ്പർ ടു. ദാറ്റ് ഈസ് ദി സെക്കൻഡ് ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ. ഫസ്റ്റ് ഇക്വേഷൻ വി ഹാവ് ഓൾറെഡി സീൻ. നെക്സ്റ്റ് പോയിന്റ്, മൂന്നാമത്തെ പോയിന്റായിട്ട് പറയാൻ പോകുന്നത് അടുത്തൊരു ഇക്വേഷൻ. ഒരു മൂന്ന് ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്,
Suppose there are Gi cells with energy epsilon I, Ni molecules are arranged in Gi cells. Ni molecules celline, Ni molecules cellula celline, number sub cellite, alleg Ni energy, epsilon I energy, a level in a sub level at 5 year. Alleg sub cellite 5 year. Suppose there are Gi cells with energy epsilon I. Ni molecules are epsilon I, energy epsilon I, Ni molecules are arranged in Gi cells. Ni molecules in a Gi subcell arranged. Therefore, the total number of ways in which Ni molecules can be arranged in Gi cells is given by Gi rest to Ni. That is permutation. Gi sublevel Gi sublevel Ni molecule distribute distribute Gi rest to Ni. Hence, the total number of ways in which the capital N molecules can be distributed among various energies, that is W1, and their probability, total number of ways, that is G1 raised to N1 plus G2 raised to N2 plus G3, etc. plus Gi raised to Ni plus etc. Oh, now the N1 molecules are cell G1 sublevel under Tutanga Pogum. But whatever arrangement in the Paranu, Gi raised to Ni, like a G1 raised to Ni, it's a good ball. The total number of ways in which all the capital molecules are distributed among various energies. W1, G1 raised to Ni plus G2 raised to G1 raised to N1 plus G2 raised to N2 plus etc. plus Gi raised to Ni plus etc. ഇവിടെ നമ്മൾ ഈ പ്രോബിലിറ്റി നമ്മൾ കൂട്ടിയിടുക, കാരണം ഇത് ഇൻഡിപെൻഡന്റ് കേസുകളാണ്, അതുകൊണ്ട് പ്രോബിലിറ്റി കൂട്ടിയെടുക്കണം. ചിലടത്ത് പ്രോബിലിറ്റി മൾട്ടിപ്ലൈ ചെയ്യണം, ഇവിടെ കൂട്ടിയാൽ മതി. അപ്പോൾ അതിനെ നമ്മളൊരു സമ്മേഷൻ സീരീസ് ആയിട്ട് പറയുമ്പോൾ ഡബ്ല്യു വൺ ഈ സിഗ്മ ഐ ജി ഐ റേസ് ടു എൻ ഐ ബൈ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ദ ടോട്ടൽ നമ്പർ ഓഫ് വേസ് ഇൻ വിച്ച് ദ ഗ്രൂപ്സ് ഓഫ് N1, N2, etc. Ni particles can be chosen from capital N particles. By permutation and combination, the total number of ways in which the groups of N1, N2, etc. Ni, etc. particles can be chosen from capital N particles given by. That is probability W2 is equal to N factorial by പൈ എൻ ഐ ഫാക്ടോറിയൽ. ഇത്തരം ഒരു പ്രോബ്ലം ഈ ക്വസ്റ്റ്യൻ വെച്ച് ഒരു പ്രോബ്ലം ചെയ്ത് അല്ലെങ്കിൽ രണ്ട് പ്രോബ്ലം ചെയ്ത് നിങ്ങൾ ഓർക്കുക. ദി നമ്പർ ഓഫ് ഡിസ്റ്റിംഗ്വിഷബിൾ വേസ്, അപ്പോൾ രണ്ട് പ്രോബിലിറ്റി കിട്ടിയിരിക്കുന്നത്, ഒരു സം പ്രോബിലിറ്റി പിന്നെ ഒരു ഈ മൾട്ടിപ്ലിക്കേഷൻ വരുന്ന പൈ വരുന്ന ഒരു പ്രോബിലിറ്റി. ഇത് നമ്പർ ഓഫ് ഡിസ്റ്റിംഗ്വിഷബിൾ വേസ് ഇൻ വിച്ച് എൻ മോളിക്യൂൾസ് ക്യാൻ ബി ഡിസ്ട്രിബ്യൂട്ടഡ് എമംഗ് പോസിബിൾ എനർജി ലെവൽസ്. W is equal to W1 in W2. അപ്പോൾ ഇവിടെ ആകെ പ്രോബിലിറ്റി കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് നേരത്തെ കിട്ടിയ രണ്ട് പ്രോബിലിറ്റി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. W is W1 into W2. പ്രോബിലിറ്റി മൾട്ടിപ്ലിക്കേഷൻ തിയറ, ദാറ്റ് ഇസ് W. സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്താണ് ആ W1 W2 എന്നുള്ള W2 W1 എന്ന് എഴുതാം. W2 ആദ്യം കൊടുത്തു, ദാറ്റ് ഇസ് W is equal to capital N factorial by പൈ എൻ ഐ ഫാക്ടോറിയൽ ഇൻ ടു സിഗ്മ ഐ ജി ഐ റേസ് ടു എൻ ഐ. ഇക്വേഷൻ നമ്പർ ത്രീ. അങ്ങനെ ഇക്വേഷൻ വൺ, ഇക്വേഷൻ ടു, ഇക്വേഷൻ ത്രീ, മൂന്ന് പ്രധാനപ്പെട്ട ഇക്വേഷൻ നമുക്ക് കിട്ടി. ദീസ് ക്വാണ്ടിറ്റി ഡബ്ല്യു ഈസ് കോൾഡ് ഇത് തെർമോഡൈനാമിക് പ്രോബിലിറ്റി. ഇതിനെ നമ്മൾ തെർമോഡൈനാമിക് പ്രോബിലിറ്റി എന്ന് പറയും. ഫോർ ദ സിസ്റ്റം, തെർമോഡൈനാമിക് പ്രോബിലിറ്റി ഫോർ ദ സിസ്റ്റം, ദ മോസ്റ്റ് പ്രോബബിൾ ഡിസ്ട്രിബ്യൂഷൻ ഡബ്ല്യു ഈസ് maximum subject to the condition that the number of particles n and total energy are constants. അപ്പോൾ n constant ആണ്, total energy constant ആണ്. അങ്ങനെയാണെങ്കിൽ ഇതാണ് ഈ കാണുന്ന മോസ്റ്റ് പ്രോബബിൾ ഡിസ്ട്രിബ്യൂഷൻ. ദ ക്വാണ്ടിറ്റി ഡബ്ല്യു ഇസ് കോൾഡ് തെർമോഡൈനാമിക് പ്രോബിലിറ്റി ഫോർ ദി സിസ്റ്റം. ദ മോസ്റ്റ് പ്രോബബിൾ ഡിസ്ട്രിബ്യൂഷൻ ഡബ്ല്യു ഈസ് മാക്സിമം. അപ്പോൾ ആ പ്രോബിലിറ്റി മാക്സിമം ആകും ടോട്ടൽ എനർജി കോൺസ്റ്റൻ്റ് ആണെങ്കിൽ, ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് കോൺസ്റ്റൻ്റ് ആണെങ്കിൽ.
ആ ഇക്വേഷൻ്റെ ലോഗരിതം എടുക്കണം. ടേക്ക് എ നാച്ചുറൽ ലോഗരിതം, ടേക്ക് നാച്ചുറൽ ലോഗരിതം ഓഫ് ഇക്വേഷൻ നമ്പർ ത്രീ. ത്രീയുടെ നാച്ചുറൽ ലോഗരിതം എടുക്കണം. അപ്പോൾ ലോഗ് ഡബ്ല്യു ടു ദി ബേസ് ഈസ് ഈക്വൽ ടു ലോഗ് എൻ ഫാക്റ്റോറിയൽ. നമ്മളത് പിന്നെ ലോഗരിതമാണ്. അപ്പോൾ കോഷ്യന്റ് ആകുമ്പോൾ മൈനസ് ആയിട്ട് ഒരു തരുമല്ലോ. ലോഗ് എൻ ഫാക്റ്റോറിയൽ ടു ദി ബേസ് ഇ മൈനസ് സിഗ്മ സിഗ്മ ഐ എന്ന് വേണം കൊടുക്കാൻ കേട്ടോ. ഐ ഇട്ടാലും കുഴപ്പമില്ല, ഐ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. സിഗ്മ ലോഗ് എൻ ഐ ഫാക്റ്റോറിയൽ പ്ലസ് ലോഗ് സിഗ്മ ഐ ജി ഐ റൈസ് ടു എൻ ഐ. ആ രണ്ട് ടേമിൻ്റെ ലോഗരിതം എടുക്കുമ്പോൾ ആദ്യത്തേത് ഒരു റേഷ്യോ ആയതുകൊണ്ട് ലോഗരിതത്തിൽ മൈനസ് വരും. രണ്ടാമത്തെ ടൈം അതുപോലെ തന്നെ എഴുതി. റിപ്പീറ്റ് സ്റ്റെപ്പ് ഈസ് റിപ്പീറ്റഡ്. ലോഗ് ഡബ്ല്യു ഈസ് ഈക്വൽ ടു ലോഗ് എൻ ഫാക്റ്റോറിയൽ മൈനസ് സിഗ്മ ലോഗ് എൻ ഐ ഫാക്റ്റോറിയൽ. അത് റിപ്പീറ്റ് ചെയ്തു. പിന്നെ ഇത് ലോഗ് എം റൈസ് ടു എൻ ഈസ് എൻ ലോഗ് എം എന്നുള്ള ഇക്വേഷൻ കൊടുക്കുകയാണ്. ദാറ്റ് സിഗ്മ ഐ ഓ സിംപ്ലി സിഗ്മ എൻ ഐ ലോഗ് ജി ഐ. ആ എൻ ഐ മുന്നോട്ട് മാറ്റി എഴുതണം. ഇനി നമ്മൾ ഇതിന് ഈ സ്റ്റെർലിങ്സ് അപ്രോക്സിമേഷൻ കൊടുക്കണം. അങ്ങനെ ഒരു അപ്രോക്സിമേഷൻ നമ്മൾ പറഞ്ഞിരുന്നു, സ്റ്റെർലിങ്സ് അപ്രോക്സിമേഷൻ. ഈ നാച്ചുറൽ ലോഗരിതം വലിയ സംഖ്യയുടെ നാച്ചുറൽ ലോഗരിതം എഴുതുന്ന രീതി, ദാറ്റ് ഈസ് ലോഗ് എൻ ഈസ് ഈക്വൽ ടു എൽ ലോഗ് എൻ മൈനസ് എൻ. അപ്പോൾ ഇവിടെയുള്ള ഓരോ ടേപ്പ് എൻ വലിയ വലിയ സംഖ്യയാണ്, ഗ്യാസ് മോളിക്യൂൾസാണ്, വലിയ സംഖ്യയാണ്. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റെർലിങ്സ് അപ്രോക്സിമേഷൻ കൊടുക്കാം. വാട്ട് ഈസ് ഇറ്റ്? ലോഗ് എൻ ഫാക്ടോറിയൽ ഈസ് എൽ ലോഗ് എൻ മൈനസ് എൻ. അത് ഓരോ ടേമിനും കൊടുക്കുകയാണ്. ഇവിടെ നോക്കി ആർ എച്ച് എസിൽ മൂന്ന് ടേമുണ്ട്. ആ മൂന്ന് ടേമിൽ ആദ്യ രണ്ടിനാണ് ഫാക്ടോറിയൽ ഉള്ളത്, അവിടെയാണ് സ്റ്റെർലിങ്സ് അപ്രോക്സിമേഷൻ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ലോഗ് ഡബ്ല്യു സീക്വൽ ടു എൽ ലോഗ് എൻ. ആദ്യ ടൈമാണ് കേട്ടോ, എൽ ലോഗ് എൻ മൈനസ് എൻ. രണ്ടാമത്തെ ആ സിഗ്മ പുറത്തെടുത്തിട്ട് കൊടുത്താൽ മതി. സിഗ്മ എൻ ഐ ലോഗ് എൻ ഐ മൈനസ് എൻ ഐ ആദ്യത്തിൻ്റെത്. ലാസ്റ്റ് ടൈം അതിപ്പോൾ റിപ്പീറ്റ് ചെയ്യും, സിഗ്മ എൻ ഐ ലോഗ് ജി ഐ. റിപ്പീറ്റ് ചെയ്യാണ്, എൽ ലോഗ് എൻ മൈനസ് എൻ മൈനസ് സിഗ്മ എൻ ഐ ലോഗ് എൻ ഐ. ബ്രാക്കറ്റ് മാറ്റുക, സിഗ്മ എൻ ഐ ലോഗ് എൻ ഐ മൈനസ് മൈനസ് ഓഫ് മൈനസ് പ്ലസ് സിഗ്മ എൻ ഐ ലാസ്റ്റ് ടേം പ്ലസ് സിഗ്മ എൻ ഐ ലോഗ് ജി ഐ. ബട്ട് സിഗ്മ എൻ ഐ സെൻ ആകെ പാർട്ടിക്കൽ സിഗ്മ എൻ ഐ എൻ ആണെന്ന്, ക്യാപിറ്റൽ എൻ ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സോ ദാറ്റ് വി ഗിവ് ഇൻ ദി അബോ ഇക്വേഷൻ വി ഗെറ്റ് ലോഗ് ഡബ്ല്യു ഈസ് ഈക്വൽ ടു എൽ ലോഗ് എൻ മൈനസ് എൻ. ബ്രാക്കറ്റ് മാറ്റുക, ടോപ്പ് ഇക്വേഷൻ്റെ ബ്രാക്കറ്റ് മാറ്റുക, സിഗ്മ എൻ ഐ ലോഗ് എൻ ഐ മൈനസ് മൈനസ് ഇൻ്റു മൈനസ് പ്ലസ് ആണ് സിഗ്മ എൻ ഐ. അത് ക്യാപിറ്റൽ എന്ന് കൊടുക്കണം, ക്യാപിറ്റൽ എൻ. സിഗ്മ എൻ ഐ സ്മോൾ എൻ ഐ ഇസ് ക്യാപിറ്റൽ എൻ. അത് കൊടുത്തു. ലാസ്റ്റ് ടൈം അതേപോലെ റിപ്പീറ്റ് ചെയ്തു, സിഗ്മ എൻ ഐ ലോഗ് ജി ഐ. റിപ്പീറ്റ് ചെയ്തു നമ്മൾ. ഇഫ് ഡബ്ല്യു ഈസ് എ മാക്സിമം, അപ്പോൾ പ്രോബിലിറ്റി മാക്സിമമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എനർജി മാക്സിമം ആണെങ്കിൽ, ആ എനർജി കോൺസ്റ്റൻ്റ് ആണെങ്കിൽ, നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് കോൺസ്റ്റൻ്റ് ആണെങ്കിൽ, ഈ പ്രോബിലിറ്റി മാക്സിമം എന്നാണ് പറഞ്ഞത്. ഇഫ് ഡബ്ല്യു ഈസ് എ മാക്സിമം, ഡബ്ല്യു മാക്സിമം ആണ്. ഇഫ് ഡബ്ല്യു ഈസ് എ മാക്സിമം ലോഗ് ഡബ്ല്യു ഈസ് എ കോൺസ്റ്റൻ്റ്. അപ്പോൾ ഡബ്ല്യു മാക്സിമം ആണെങ്കിൽ എൻ്റെ ലോഗ് ഒരു കോൺസ്റ്റൻ്റ് സംഖ്യ ആയിരിക്കും, കോൺസ്റ്റൻ്റ്. ആൻഡ് ഹെൻസ് ഈസ് ഡെറിവേറ്റീവ് ഡെറിവേറ്റീവ് സിൽ സീറോ. അപ്പോൾ ഈ ഒരു മാക്സിമം സംഖ്യയുടെ ലോഗ് ഒരു മാക്സിമം വാല്യൂവിൻ്റെ ലോഗരിതവും ഒരു കോൺസ്റ്റൻ്റ് ആയിരിക്കും, ആ കോൺസ്റ്റൻ്റിൻ്റെ ഡെറിവേറ്റീവ് പൂജ്യമായിരിക്കും. അപ്പോൾ ലോഗ് ഡബ്ല്യു ഡെറിവേറ്റീവ് ഡെൽറ്റ ലോഗ് ഡബ്ല്യു സീറോ ആയിരിക്കും, അതാണ് എഴുതുന്നത്. ദാറ്റ് ഈസ് ഡെൽറ്റ ലോഗ് ഡബ്ല്യു സിൽ സീറോ. എന്താണ് അർത്ഥം? ഡബ്ല്യു മാക്സിമം ആണ്, ലോഗ് ഡബ്ല്യു ഒരു കോൺസ്റ്റൻ്റ് ആയിരിക്കും, ലോഗരെടുത്താൽ ഡെൽറ്റ ലോഗ് ഡബ്ല്യു സീറോ ആയിരിക്കും. അപ്പോൾ ആ മുകളിൽ കാണുന്ന ആ ഇക്വേഷനിൽ നിന്ന് നമ്മൾ ഡെൽറ്റ ലോഗ് ഡബ്ല്യു കണ്ടുപിടിക്കണം. ആ മുകളിൽ കാണുന്ന സ്റ്റെപ്പിനെ നമ്മളൊന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. ഈ കാണുന്ന സ്റ്റെപ്പ് അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. അപ്പോൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ എൽ എച്ച് എസിൽ സീറോ എന്നാണ് വരുന്നത്. നമുക്ക് അത് അവസാനം കൊടുക്കാം. അടുത്തത് കോൺസ്റ്റൻ്റ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ സീറോ സീറോ എന്ന് വരും. പിന്നെ ബ്രാക്കറ്റിനകത്ത് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. മൈനസ് ഓഫ് സിഗ്മ, നിങ്ങൾ ആ മുകളിലത്തെ ഇക്വേഷൻ വെച്ച് ആ നോട്ട് എഴുതിയെങ്കിൽ ആ നോട്ട് നോക്കി വേണം ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ. അപ്പോൾ ആദ്യ ടേമിൽ ബ്രാക്കറ്റിനകത്തുള്ള ആദ്യ ടേമിൽ പ്രോഡക്റ്റ് ഫോർമുല അപ്ലൈ ചെയ്യുകയാണ്. ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻഡ്യൂ ഡെറിവേറ്റീവ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് ഫംഗ്ഷൻ ഇൻഡ്യൂ ഡെറിവേറ്റീവ് ഫസ്റ്റ്, അത് അപ്ലൈ ചെയ്യണം. അപ്പോൾ എൻ ഐ ഇൻഡ്യൂ വൺ ബൈ എൻ ഐ, കാരണം ഈ ലോഗ് എൻ ഐയുടെ ഡെറിവേറ്റീവ് വൺ ബൈ എൻ ഐ ആണല്ലോ. വൺ ബൈ എൻ ഐ ഡെൽറ്റ എൻ ഐ കൂടെ വരുമല്ലോ. ഡെൽറ്റ എൻ ഐ പ്ലസ് ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ, അതാണ് ബ്രാക്കറ്റിൽ വരുന്ന ഡെറിവേറ്റീവ്. പിന്നെ ബ്രാക്കറ്റിന് പുറത്തുള്ളത് സിഗ്മ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ.
അപ്പോൾ ഡെൽറ്റ ലോഗ് ഡബ്ല്യൂ സീറോയാണ്, ലോഗ് ഡബ്ല്യൂ കോൺസ്റ്റൻ്റ് ആണ്, ഡെൽറ്റ ലോഗ് ഡബ്ല്യൂ സീറോയാണ് ഡെറിവേറ്റീവ്. അതായത് സീറോ ഈസ് ഈക്വൽ ടു മൈനസ് സിഗ്മ, ആ എൻ ഐ എൻ ഐ വെട്ടിപ്പോയിട്ട് നമുക്ക് ഡെൽറ്റ എൻ ഐ മാത്രം വരും, മൈനസ് അതിന് പുറത്തുണ്ട്. അടുത്ത ടേമായിട്ട് വരുന്നത് ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ, അത് എഴുതി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യണം, പ്ലസ് സിഗ്മ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ എന്നൊരു ഇക്വേഷൻ. നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും, വായിക്കാൻ പഠിച്ചാൽ മതി. അപ്പം അതിൽ നിന്ന് നമുക്ക് എഴുതാൻ പറ്റും, ദാറ്റ് സീറോ ഈസ് ഈക്വൽ ടു മൈനസ് സിഗ്മ ഡെൽറ്റ എൻ ഐ മൈനസ് സിഗ്മ ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ പ്ലസ് സിഗ്മ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ. എല്ലായിടത്തും വേണം സിഗ്മയുടെ കൂടെ താഴെ ഐ എന്ന് എഴുതാൻ കേട്ടോ, സിഗ്മ ഐ ഡെൽറ്റ എൻ ഐ മൈനസ് സിഗ്മ ഐ, ആ സിഗ്മയുടെ അടിയിടണം ഐ എന്നുള്ളത്. ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ പ്ലസ് സിഗ്മ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ, എല്ലാ സിഗ്മയുടെ സ്ഥാനത്തും സിഗ്മയുടെ കൂടെ താഴെ ഐ എന്ന് എഴുതാം, എഴുതുന്ന രീതിയുണ്ട്, അങ്ങനെ നമ്മൾ എഴുതിയിട്ടുണ്ട് നേരത്തെ, എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ബട്ട് സിഗ്മ ഡെൽറ്റ എൻ ഐ സീറോ, ഇത് നമ്മൾ ഇക്വേഷൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അത് സീറോ കൊടുക്കുമ്പോൾ ആർ എച്ച് എസിലെ ഫസ്റ്റ് ടൈമാണ് സീറോ ആകുന്നത്, സീറോ ഈസ് ഈക്വൽ ടു സെക്കൻഡ് ടൈം വെച്ച് വരും, മൈനസ് സിഗ്മ ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ പ്ലസ് എപ്സിലോൺ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ. അപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആർ എച്ച് എസിലുള്ള സിഗ്മ ലോഗ് എൻ ഐ എൽ എച്ച് എസ് കൊണ്ടുവരണം, എൽ എച്ച് എസ് കൊണ്ടുവരണം അല്ല വേണ്ട, എല്ലാ ടേമും എൽ എച്ച് എസിൽ കൊണ്ടുവരും, എല്ലാ ടേമും എൽ എച്ച് എസിലേക്ക്. അപ്പോൾ സിഗ്മ ലോഗ് എൻ ഐ ഡെൽറ്റ എൻ ഐ മൈനസ്, ഇപ്പോൾ സെക്കൻഡ് ടൈം നമുക്ക് മൈനസ് ആയിട്ട് മാറും, സിഗ്മ ലോഗ് ജി ഐ ഡെൽറ്റ എൻ ഐ സീറോ, ഇക്വേഷൻ നമ്പർ ഫൈവ്. അപ്പോൾ ഫൈവ് ആണ് ഇമ്പോർട്ടൻ്റ്, വൺ ടു ഫൈവ് ആണ് ഇമ്പോർട്ടൻ്റ്. ഇക്വേഷൻ വൺ ടു ക്യാൻ ബി ഇൻകോർപ്പറേറ്റഡ് വിത്ത് ഇക്വേഷൻ ഫൈവ്. അപ്പോൾ ഇക്വേഷൻ വണ്ണും ഇക്വേഷൻ ടുവും ഇക്വേഷൻ ഫൈവും, ഈ ഇക്വേഷൻ അത് വളരെ കൃത്യമായിട്ട് ഓർക്കണം, ഇക്വേഷൻ വണ്ണും ഇക്വേഷൻ ടുവും ഇക്വേഷൻ ഫൈവും നിങ്ങൾ വ്യക്തമായിട്ട് ഒന്ന് ഓർക്കണം, നോക്കിയാൽ മതി മുന്നോട്ട് പോയി. ഇക്വേഷൻ വൺ ആൻഡ് ടു ക്യാൻ ബി ഇൻകോർപ്പറേറ്റഡ് വിത്ത് ഇക്വേഷൻ ഫൈവ്, അതായത് ഇക്വേഷൻ വണ്ണും ടുവും അഞ്ചുമായിട്ട് ചേർക്കാം, എങ്ങനെ, ബൈ മേക്കിംഗ് യൂസ് ഓഫ് ലഗ്രാഞ്ചസ് മെത്തേഡ് ഓഫ് അൺഡിറ്റർമിൻഡ് മൾട്ടിപ്ലയേഴ്സ്. അങ്ങനെ ഒരു മെത്തേഡുണ്ട്, ലഗ്രാഞ്ചസ് മെത്തേഡ് ഓഫ് അൺഡിറ്റർമിൻഡ് മൾട്ടിപ്ലയേഴ്സ്. എല്ലാം സീറോ ആണല്ലോ, അപ്പോൾ സീറോ വരുന്ന മൂന്ന് ഇക്വേഷൻ കമ്പൈൻ ചെയ്യുന്ന രീതിയാണ് ലഗ്രാഞ്ചസ് മെത്തേഡ് ഓഫ് അൺഡിറ്റർമിൻഡ് മൾട്ടിപ്ലയേഴ്സ്, അൺഡിറ്റർമിൻഡ് മൾട്ടിപ്ലയേഴ്സ്. അതിന് എന്ത് ചെയ്യണമെന്ന് അറിയോ, ഫോർ ദീസ് മൾട്ടിപ്ലൈ ഇക്വേഷൻ വൺ ബൈ ആൽഫ, ഇക്വേഷൻ ടു ബൈ ബീറ്റ, ആൻഡ് ആഡ് ടു ഇക്വേഷൻ ഫൈവ്. അതാണ് വാട്ട് ഈസ് ലഗ്രാഞ്ചസ് മെത്തേഡ് ഓഫ് അൺഡിറ്റർമിൻഡ് മൾട്ടിപ്ലയേഴ്സ്. അൺഡിറ്റർമിൻഡ് പ്ലയേഴ്സ് ഫോർ ദീസ് മൾട്ടിപ്ലൈ ഇക്വേഷൻ വൺ ബൈ ആൽഫ ടു ബൈ ബീറ്റ ആൻഡ് ആഡ് ടു ഇക്വേഷൻ ഫൈവ്. Then we get derivative log n I delta n I minus sigma log g I delta n I plus sigma I alpha delta n I plus sigma I beta epsilon I delta n I is equation number 6. That is sigma I log n I minus log g I plus alpha plus beta epsilon I delta n I is 0. നമ്മൾ കോൺഫാക്ട് എടുത്തു, ദാറ്റ് ഇസ് ലോഗ് എൻ ഐ മൈനസ് ലോഗ് ജി ഐ പ്ലസ് ആൽഫ പ്ലസ് ബീറ്റ എപ്സിലോൺ ഐ സീറോ, ദാറ്റ് ഇസ് ലോഗ് എൻ ഐ ബൈ ജി ഐ ലോഗ് എം മൈനസ് ലോഗ് എൻ പ്ലസ് ആൽഫ പ്ലസ് ബീറ്റ എപ്സിലോൺ ഐ സീറോ, ദാറ്റ് ഇസ് ലോഗ് എൻ ഐ ബൈ ജി ഐ ഇസ് മൈനസ് ആൽഫ പ്ലസ് ബീറ്റ എപ്സിലോൺ ഐ. ദാറ്റ് ഇസ് എൻ ഐ ബൈ ജി ഐ ഇസ് ഇ റൈസ് ടു മൈനസ് ആൽഫ പ്ലസ് ബീറ്റ എപ്സിലോൺ ഐ. That is n i is g i e raised to minus alpha plus beta epsilon i. That is n i is g i by e raised to alpha plus beta epsilon i. E raised to minus another, that is going to e raised to plus aagum. N i is g i by e raised to alpha plus beta epsilon i. This equation number 7 is called Maxwell-Boltzmann distribution law. Paina question idana, what are the basic assumptions of Maxwell's Boltzmann statistics? ഡിറൈവ് ദി മാക്സ്വൽ ബോൾസ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ. അവസാനത്തെ ഞാൻ അല്പം പെട്ടെന്നാണ് വായിച്ചത്. യു റീഡ് ഇറ്റ് വൺസ് അഗെയിൻ. ദാറ്റ് ഈസ് ഓൾ. താങ്ക് യു വെരി മച്ച്.